Hi friends, welcome back to our channel Cook with Stuti. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല പഴുത്ത ഏത്തപ്പഴം വെച്ചിട്ട് 4 മണിക്ക് ചായയുടെ കൂടെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലേക്ക് പോകാം. തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണോളം നെയ്യ് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണേ. നെയ്യ് ഒന്ന് ഉരുകി വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പോളമുള്ള ചിരകിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം ഈ ചിരകിയ തേങ്ങ നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം. അതിൻ്റെ ആ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കണം. അതിനുശേഷം ഞാൻ മീഡിയം സൈസിലെ 2 പഴുത്ത ഏത്തപ്പഴം ചെറുതായിട്ടൊന്ന് ഇതേപോലെ നുറുക്കിയിട്ടതാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പഴമൊക്കെ ഒന്ന് സോഫ്റ്റ് ആകുന്നിടം വരെ നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. പഴമൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മധുരത്തിന് ആവശ്യമായിട്ട് ഏത്തപ്പഴത്തിൻ്റെ മധുരം നോക്കിയതിന് ശേഷം ആവശ്യമായിട്ട് ഞാൻ 1 ടേബിൾ സ്പൂണോളമുള്ള പഞ്ചസാര ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ പഴമൊക്കെ ഒന്ന് ആ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് ഈ പഴമൊക്കെ ഒന്ന് ജസ്റ്റ് ഉടഞ്ഞൊന്ന് വരുന്ന രീതിയിൽ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂണോളമുള്ള അവലാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വെള്ളയവലില്ല എങ്കിൽ നമ്മുടെ ബ്രൗൺ അവൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും നമുക്ക് നന്നായിട്ട് അവൽ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഞാൻ 1 ടീസ്പൂണോളമുള്ള ഏലക്ക പൊടിച്ചതാണ്, പഞ്ചസാരയും കൂട്ടി ഒന്ന് പൊടിച്ച് വെച്ചതാണ്, അത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഞാനിതിലേക്ക് 1 നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്നും കൂടെ ഒന്ന് ഉടച്ചു. അപ്പോൾ ഇവിടെ നമ്മുടെ കൂട്ട് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം ഒന്ന് ബോൾസ് ആക്കി എടുക്കണം. അപ്പോൾ ഇപ്പം തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതിലേക്കുള്ള ഒരു ബാറ്റർ തയ്യാറാക്കണം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 1/2 കപ്പോളമുള്ള മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളമുള്ള അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഏത്തപ്പഴം ഒന്ന് ഐസായിട്ട് കട്ട് ചെയ്തതാണ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും ഈ ബാറ്ററിന്. അതിന് വേണ്ടിയാണ്. ഈ ബാറ്ററിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. ആവശ്യത്തിന് ഉപ്പ്, ഒരു 1/2 ടീസ്പൂണോളമുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് ഒരു 1/2 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഇപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ബൗളിലേക്ക് ഞാൻ മാറ്റി. നമ്മുടെ കൂട്ട് നന്നായിട്ട് തണുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതേപോലെ ഒന്ന് ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതേന്ന് നമുക്ക് കുറേശ്ശെ എടുത്ത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ബോൾസ് ആക്കി എടുക്കണം. ഇതേപോലെ ഞാനൊന്ന് ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമുക്ക് ഇത്രയും ബോൾസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തയ്യാറാക്കി വെച്ചിരുന്ന ബാറ്ററിൽ മുക്കി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ ചൂടായിലേക്ക് നമ്മൾ ബാറ്ററിൽ മുക്കി ഓരോരോ ബോൾസായിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ ഒരു വശം ഒന്ന് റെഡി ആകുമ്പോൾ നമുക്ക് അടുത്ത വശം തിരിച്ചിട്ട് അങ്ങനെ ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് ആകുന്നിടം വരെ നന്നായിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കണേ. തിരിച്ചു മറിച്ചിട്ട് കൊടുത്ത് വേണം നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാൻ. ഇപ്പം നമ്മുടെ ബോൾസ് എല്ലാം നന്നായിട്ടൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഒരു ബ്രൗൺ ഷെയ്ഡൊക്കെ ആയി. ഇത് മതി. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാമേ. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയിരിക്കുന്ന ബോൾസും തയ്യാറാക്കി എടുക്കണം. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് തരിക.